ഹലോ. ഇന്നേ ഞാൻ എന്റെ ഓൺ വോയിസിൽ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് പേരായിട്ട് നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ നമ്മൾ കേരളത്തിനകത്ത് മാത്രമാണോ ഡെലിവറീസ് കൊടുക്കുന്നത് എന്നിട്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട് ഓൾ ഇന്ത്യയിൽ എവിടെയും നമുക്ക് ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമ്മുടെ പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. സോ നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോ ഇൻസ്റ്റ, യൂട്യൂബ്, ഫേസ്ബുക്ക് അങ്ങനെ എല്ലാ മീഡിയസിലും നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഈവൻ ദോ വാട്സപ്പിലും നമ്മൾ സ്റ്റാറ്റസ് ആയിട്ടെല്ലാം അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ഞാൻ 2 വാട്സപ്പ് നമ്പേഴ്സാണ് നമുക്ക് ഓർഡേഴ്സിനായിട്ട് യൂസ് ചെയ്യുന്നത്. പറ്റുന്നവരൊക്കെ തന്നെ ആ 2 നമ്പർ സേവ് ചെയ്തേക്കുക. അതിലേക്ക് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റാറ്റസ് അപ്ഡേഷൻസും കാര്യങ്ങളും കിട്ടുന്നതാണ്. ഫാസ്റ്റ് ആയിട്ടുള്ള റിപ്ലൈയും കിട്ടും. സോ ഓർഡർ ചെയ്യാനായിട്ട് പ്രോഡക്റ്റിന്റെ ഫോട്ടോ എലോങ് വിത്ത് യുവർ അഡ്രസ് അങ്ങനെ നമ്മളെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ ഒരു 2 or 3 hours നിങ്ങൾക്ക് റിപ്ലൈസ് കിട്ടുകയും ചെയ്യും. നിങ്ങളുടെ ഓർഡേഴ്സ് പ്ലേസ്ഡ് ആവുകയും ചെയ്യും. ഓൾ ഇന്ത്യയിൽ എവിടെയും നമുക്ക് ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്.